ഇതുപോലുള്ള സ്പീക്കറുകളുടെ ഓഡിയോ കണക്ഷൻ കട്ടായി പോകുന്നത് നമുക്കിങ്ങനെ ശരിയാക്കി എടുക്കാം എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം അതിനകത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലേക്ക് വിട്ടാലോ. അപ്പം ഞാനിവിടെ ഒരു ഓഡിയോ ഡിവൈസാണ് എടുത്തിരിക്കുന്നത്. അതുമായിട്ടൊന്ന് നമുക്ക് കണക്റ്റ് ചെയ്യാം. അതിനുശേഷം നമുക്ക് ആ സ്പീക്കർ ഒന്ന് ഓൺ ആക്കി കൊടുക്കണം. അപ്പം ഞാനിവിടെ ഓൺ ചെയ്യാണ്. ഇത് ഞാൻ ഫുൾ വോളിയത്തിലാണ് വെച്ചിരിക്കുന്നത്. ഇനി നമുക്കിതൊന്ന് പ്ലേ ചെയ്യിച്ച് നോക്കാം. നമ്മുടെ ഓഡിയോക്ക് ക്ലിയർ ഇല്ല, ഇടയ്ക്കിടയ്ക്ക് ഇതിനൊരു കട്ടിങ് വരികയാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഇത് ഊരി കണക്ട് ചെയ്താലൊന്നും ശരിയാവുന്നില്ല, പാട്ടിനൊരു ക്ലിയർ വരുന്നില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ശരിയാക്കി എടുക്കാമെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യം നമുക്ക് ആ ഒരു പുറം ഭാഗം ഒന്ന് അഴിച്ചെടുക്കാം. അതിനുശേഷം 4 സ്ക്രൂകളും ഒന്ന് നമുക്ക് അഴിച്ചെടുക്കാം. അങ്ങനെ ഞാനത് അഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആ സ്പീക്കറുകളൊക്കെ ഒന്ന് മാറ്റിയെടുക്കാം. സ്പീക്കറും അതുപോലുള്ള പാർട്സുകളൊക്കെ ഒന്ന് പുറത്തേക്ക് എടുക്കാം. ആ 2 സ്ക്രൂകളൊന്ന് നമുക്ക് അഴിച്ചെടുക്കണം. അതും ഒന്ന് അഴിച്ചെടുക്കാം. അങ്ങനെ നമ്മൾ അത് അഴിച്ചെടുത്തിരിക്കുകയാണ്. ഇനി ആ ഒരു ഡിവൈസും കൂടി നമുക്കൊന്ന് പുറത്തേക്ക് എടുക്കാം. അപ്പം നിങ്ങൾക്ക് കാണാം ആ എല്ലാ സാധനങ്ങളും, അതിനുള്ള എല്ലാ സാധനങ്ങളും നമ്മൾ പുറത്തിരിക്കുന്നത്. ഇനി ആ ഓഡിയോ ജാക്ക് കൂടി എടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കിതൊന്ന് അൺസോൾഡർ ചെയ്യണം. അപ്പോൾ ആ ഒരു ഓഡിയോ ജാക്ക് അതിൻ്റെ ആ ഭാഗം ഒന്ന് നമുക്ക് അൺസോൾഡർ ചെയ്തെടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം അത് സോൾഡർ ചെയ്ത് വെച്ചിരിക്കുന്ന ഭാഗം, അതാണ് നമുക്ക് വേർപ്പെടുത്തേണ്ടത്. അപ്പം അതൊന്ന് നമുക്ക് വേർപ്പെടുത്തിയെടുക്കാം. അങ്ങനെ ഞാനത് വേർപ്പെടുത്തിയിരിക്കുകയാണ്. ഇനി നമുക്ക് അതിലൊരു പുതിയ ഓഡിയോ ജാക്ക് ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പം ഞാനിതൊരു മൊബൈൽ കടയിൽ നിന്നും വാങ്ങിയതാണ്. അപ്പോൾ ഇതുപോലുള്ള ഇതിൻ്റെ ലിങ്ക് ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ആ ഒരു സർക്യൂട്ട് ബോർഡിൽ D2 എന്ന് എഴുതിയെടുത്ത് ആ നീല വയറും GND എന്നെടുത്ത് വെള്ള കളർ വയറുമാണ് നമ്മൾ സോൾഡർ ചെയ്യുന്നത്. അപ്പം ഞാൻ ആ വെള്ളയും നീലയും അങ്ങനെ സോൾഡർ ചെയ്തിരിക്കുകയാണ്. ഇനി നമുക്കിതൊന്ന് പ്ലേ ചെയ്യിച്ച് നോക്കാം. അപ്പം ഇനി അത് നമുക്കൊന്ന് ഓൺ ആക്കി കൊടുക്കാം. കണ്ടോ, നമുക്ക് നല്ല വൃത്തിയിൽ തന്നെ ഇപ്പം പാട്ട് കേൾക്കാൻ കഴിയുന്നില്ല. ഇനി ഞാനതെല്ലാം പഴയതുപോലെ ആക്കുകയാണ്. അതിന് മുമ്പായിട്ട് ഞാനത് ഒന്ന് അതിനുള്ളിലൂടെ എടുക്കാൻ വേണ്ടി അൺസോൾഡർ ചെയ്ത് അതൊന്ന് കെട്ടിയിട്ട് വീണ്ടും സോൾഡർ ചെയ്തു. മാറ്റമൊന്നും വരുത്തിയിട്ടില്ല, പഴയതുപോലെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി ആ ഓഡിയോ ഡിവൈസ് നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. അതുപോലെ ആ ബാറ്ററിയും സ്പീക്കറും ഒക്കെ പഴയതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറ്റി വെക്കാം. ഇനി നമുക്ക് ആ സ്പീക്കർ കൂടി ഒന്ന് വെക്കേണ്ടതുണ്ട്, അതുകൂടി ഒന്ന് വെക്കാം. അതിന് മുമ്പായിട്ട് ആ ഓഡിയോ ഡിവൈസിൻ്റെ ആ 2 സ്ക്രൂകളും ഒന്ന് നമുക്ക് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ ആ സ്ക്രൂകളും ടൈറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി ആ സ്പീക്കർ ഒന്ന് അതിൻ്റെ ഉള്ളിലേക്കൊന്ന് കയറ്റി വെക്കാം. അങ്ങനെ നമ്മളത്
വെച്ചിരിക്കുകയാണ്. ഇനി നമുക്ക് അതിൻ്റെ ഒരു പുറമേയുള്ള ഒരു ഔട്ടർ ബോഡി വെച്ച് ഒന്ന് സ്ക്രൂ ചെയ്തെടുക്കാം. ഇനി ആ സ്പീക്കർ അതിൻ്റെ കറക്റ്റ് ലെവലാക്കി വെച്ച് കൊടുക്കുക. അതൊന്ന് പ്രസ് ചെയ്തിട്ട് ആ 4 സ്ക്രൂകളും ഒന്ന് നമുക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ നമ്മളത് ഇട്ടിരിക്കുകയാണ്. ഇനി ആ ഒരു ഇതും കൂടി പ്രസ് ചെയ്യാനേ ഉള്ളൂ. അപ്പം നമ്മളെ സ്പീക്കറിൻ്റെ എല്ലാ വർക്കും കഴിഞ്ഞിരിക്കുകയാണ്. ഇനി ഇതൊന്ന് പ്ലേ ചെയ്യിച്ച് നോക്കാം. അപ്പം ഞാനിവിടെ പ്ലേ ചെയ്യാനായിട്ട് ഇപ്രാവശ്യം മൊബൈലാണ് ഉപയോഗിക്കുന്നത്. നമുക്കതുമായിട്ടൊന്ന് കണക്ട് ചെയ്ത് ഒന്ന് പ്ലേ ചെയ്യിച്ച് നോക്കാം. അപ്പോൾ ഇവിടെ ഞാൻ ഫുൾ വോളിയത്തിൽ വയ്ക്കുകയാണ്. നമുക്കിനി ഒന്ന് പ്ലേ ചെയ്യാം. അതിനായിട്ട് ഞാൻ ആദ്യം നമ്മുടെ മ്യൂസിക് എടുക്കുകയാണ്. അതിൽ ഒരു സോങ് നമുക്ക് പ്ലേ ചെയ്യിച്ച് നോക്കാം. അപ്പം നമുക്ക് ഇതിൽ നിന്ന് നല്ല ക്ലിയറിലായിട്ടാണ് പാട്ട് കേൾക്കാൻ കഴിയുന്നത്. നിങ്ങൾക്ക് കാണാൻ ഞാനായിട്ട് ഒരു സാധനം നല്ല ബാസിൽ തന്നെയാണ് പൊങ്ങി കളിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ, സീ യു സൂൺ. ഈ ഒരു ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിനു ശേഷം അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനെടുത്ത പുതിയ പുതിയ വീഡിയോകൾ ഉടൻ തന്നെ നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതായിരിക്കും.